ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റിതം ഓഫ് കുക്കിംഗ്. ഇന്നെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ തയ്യാറാക്കുന്നത് സിമ്പിളായും നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ചില്ലി ചിക്കൻ റെസിപ്പിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായി എടുത്തിരിക്കുന്നത് 500 ഗ്രാം ചിക്കനാണ്. 500 ഗ്രാം ചിക്കൻ നന്നായി വാഷ് ചെയ്ത് ക്യൂബ്സായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പെപ്പർ പൗഡർ ആഡ് ചെയ്യാം, 1 ടീസ്പൂൺ സോയ സോസ്, 1 ടീസ്പൂൺ ചില്ലി സോസ്, പിന്നെ 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയാണ്, പിന്നെ 3 ടീസ്പൂൺ മൈദ. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ നല്ലതുപോലെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 അവറാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈം എടുക്കാം, 30 മിനിറ്റ് തൊട്ട് ഇഷ്ടമുള്ള ടൈം എടുക്കാം. ഇപ്പോൾ നല്ല ടൈം അനുസരിച്ച് വെക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ 2 മണിക്കൂറാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കത് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചിക്കൻ പീസ് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ചൈനീസ് വിഭവമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് 5 മിനിറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്. ഓവറായിട്ട് കുക്ക് ചെയ്യുന്നില്ല, ഒരു മീഡിയം, ലൈറ്റ് ടു മീഡിയം ആയിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഒരുപാട് ക്രിസ്പി ആവാൻ പാടില്ല, ഒരു മീഡിയം ലെവൽ ഓഫ് കുക്കിംഗ് ആയിരിക്കണം. അപ്പോൾ ഞാൻ എല്ലാ ചിക്കനും ഇട്ട് തിരിച്ചും മറിച്ചും നല്ലോണം കുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ബോൺലെസ്സും എടുത്തിട്ടുണ്ട്, ബോണോട് കൂടിയ ചിക്കനും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ 2 രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് 5 മിനിറ്റ് നന്നായിട്ട് ഫ്രൈ ആക്കി കഴിയുമ്പോൾ അടുത്ത സൈഡ് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് നല്ല ചൂടായിട്ടുള്ള ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പാൻ വെക്കുക, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലാണ്, ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇഞ്ചി നിങ്ങൾക്ക് ആവശ്യത്തിന് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 10 മുതൽ 12 അല്ലി വരെ വെളുത്തുള്ളി നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൂക്കുന്ന വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനൊരു കുറച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ സവാളയുടെ പകുതി, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഗ്രീൻ ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. ഗ്രീൻ ചില്ലി നമുക്കിപ്പോൾ ബീൻസ് അരിയുന്ന പോലെ ഒരു നീട്ടത്തിൽ അരിഞ്ഞ് ഇടാം. ഞാനിപ്പോൾ 2 ഗ്രീൻ ചില്ലിയാണ്, പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് സോസസ് ആഡ് ചെയ്യാം. 1 ടേബിൾ സ്പൂൺ സോയ സോസ്, 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്. ചില്ലി സോസ് റെഡ് ആണെങ്കിലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഗ്രീനാണുള്ളത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്യൂബ്സായിട്ട് അരിഞ്ഞ, എല്ലാവർക്കും ക്യൂബ്സായിട്ട് അരിഞ്ഞ ഓണിയൻസ്, സവാള ചേർത്ത് കൊടുക്കാം. ക്യൂബ്സായിട്ട് അരിഞ്ഞ ക്യാപ്സിക്കം, ഞാൻ ഗ്രീനാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഗ്രീൻ മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പല കളേഴ്സിൽ ചേർക്കാം. നന്നായിട്ട് ഗ്യാസ് കൂട്ടി വെക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓവർ കുക്ക്ഡ് ആവരുത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത പോലെ അളവിൽ തന്നെ കുരുമുളകിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു സെമി ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ആഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ നല്ല മുരുവനാണ് ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ആഡ് ചെയ്യുക. നമ്മുടെ കോൺഫ്ലവറോ മൈദയൊക്കെ ഇട്ട് പൊതിഞ്ഞ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഇന്ന് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും നമുക്കിത് വെള്ളമില്ല. അപ്പം നമ്മളിനി എന്താ ചെയ്യാൻ പോകുന്നത്? ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ടതിന് ശേഷം ആവശ്യത്തിന് 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് വെള്ളമിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ യോജിപ്പിച്ചതിന് ശേഷം നമ്മളുടെ കറി മിക്സിലേക്ക് ഇത് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ.
അതിനുശേഷം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് കൂട്ടി വെക്കുക. ഇപ്പോൾ എനിക്ക് നോക്കുമ്പോൾ ചെറിയ ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോൾട്ട് ആഡ് ചെയ്തതിന് ശേഷം നോക്കിയപ്പോൾ എന്താ വെള്ളത്തിന് കുറച്ച് കുറവ് തോന്നുന്നു. അപ്പോൾ സെമി ഗ്രേവി ആണല്ലോ പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളമോ നിങ്ങൾക്ക് അവിടെ ഉള്ള വെള്ളം യൂസ് ചെയ്തിട്ട് ഒരു സെമി ഗ്രേവി ടൈപ്പിൽ എടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.